കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 4-ാമത്തെ അധ്യായം നമ്മള് അല്ലെ? 4-ാമത്തെ അധ്യായം അല്ലേ? അധ്യായം 4-ാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? ഭക്തിയുടെ സേവനം മുക്തിക്കും അനുഭവമാണ്. മുക്തിക്കും അനുഭവമാണ്. മുക്തിക്ക് അപ്പുറമാണ്. നമ്മൾ ഓൾറെഡി അപ്പുറമാണോ? എനിക്ക് മനസ്സിലായിട്ടുള്ളതല്ലേ? കാരണം ഭക്തിയുടെ സേവനം, ഭക്തൻ ഒരിക്കലും എന്താ ആഗ്രഹിക്കുന്നില്ല? മുക്തി പോലും ആഗ്രഹിക്കില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി കണ്ടു അല്ലെ? അത് തന്നെയാണ് ഈ അധ്യായത്തില് പറയുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് മുക്തിക്കും അപ്പുറത്തായിട്ടുള്ളതാണ്. ഒരു ഭക്തൻ ഒരിക്കലും എന്താ ആഗ്രഹിക്കുന്നില്ല? മുക്തി ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്താണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്? മുക്തി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഭഗവാനോട് ഭക്തി. ഭക്തി ഓൾറെഡി ഭഗവാനോട് സേവനം ചെയ്യാൻ വേണ്ടി ഭഗവത് സേവനം ചെയ്യുക ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത്. അതൊറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ ഭക്തന്? ഇല്ല. എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹവും ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഭക്തന്മാരുടെ അനുഗ്രഹവും വേണം. വീട്ടിലിരുന്നിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും? ഭഗവാന്റെയും അനുഗ്രഹം വേണം. വേണം. ശരി, അനുഗ്രഹം കിട്ടി. എന്നിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഭഗവാന്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് എന്ത് വേണമെന്നാ ചോദിക്കുന്നത്? അത് കിട്ടി. എന്ത്? സത്സംഗം നല്ലൊരു ഗുരുവും വേണ്ടേ മാതാജി? നിർദ്ദേശങ്ങൾ വേണ്ടേ? കിട്ടിയല്ലോ മാതാജി. ഗുരുവിന്റെ അനുഗ്രഹം കിട്ടി, ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പാ ചോദിച്ചത്. നമുക്ക് സത്സംഗം ഉണ്ടാവണം. ഒരു ഭക്തൻ മുക്തി ആഗ്രഹിക്കുന്നില്ല. എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന് സേവനം ചെയ്യാന്ന് മാത്രമാണ് ആ ഭക്തൻ ആഗ്രഹിക്കുന്നത്. അതിന് നമുക്ക് മനസ്സിലായി, ഗുരുവിന്റെ കാരുണ്യം, ഒരു ശുദ്ധ ഭക്തന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, ശുദ്ധ ഭക്തന്റെ തന്നെ എടുത്ത് പറയണം അല്ലെ, ശുദ്ധ ഭക്തന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് നമുക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതാണോ? അല്ല. ഭക്തിയുടെ സേവനം ചെയ്യാൻ നമുക്ക് എന്ത് വേണം? ഒരു സത്സംഗം അല്ലെ? സത്സംഗത്തിലൂടെയാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? മച്ചിത്ത മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ചാരമന്തിച്ച അല്ലെ? എന്താണ് ചെയ്യുന്നത്? ഭക്തന്മാര് തമ്മിൽ കാണുമ്പോ ഭഗവാനെ കുറിച്ചുള്ള, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളൊക്കെ തമ്മിൽ പറഞ്ഞ് അവരെന്ത് ചെയ്യും? അവര് സന്തോഷം ആനന്ദം അനുഭവിക്കും അല്ലെ? അവര് തമ്മിൽ അത് പങ്കിടുമ്പോ അവരെന്താണ്? പരസ്പരം ബോധദീപ്തരാവുകയും ചെയ്യും. ഒപ്പം തന്നെ അവർ എന്ത് അനുഭവിക്കുന്നില്ല? ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു.
അല്ലെ? അപ്പൊ എന്ത് വേണം നമുക്ക്? സത്സംഗം വേണം. സത്സംഗം. നമുക്ക് സത്സംഗമാണ് നമുക്ക് അതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ഇത് ഒക്കെ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഈ ഭക്തിയിലേക്ക് നമ്മൾ ഏറ്റവും വരുന്നത് നമ്മൾ പറഞ്ഞു, ഒരു ഭക്തന്റെ, നമ്മൾ അറിയാത്ത ചിലപ്പോ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ഇതിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു അല്ലെ? പിന്നെ ഇനി 5 തരം മുക്തികളാണ് ഇതിൽ പറയുന്നത്. മുക്തിക്ക് അപ്പുറം എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് മുക്തി ഏതൊക്കെയാണെന്ന് അറിയണം അല്ലെ? ഏതൊക്കെയാണ് 5 തരം മുക്തികള്? 5 തരം സായുജ്യ സായുജ്യം സായുജ്യ സായുജ്യ സാലോക്യം, സാഷ്ട്യം. സാലോക്യ, സാമീപ്യം, സാരൂപ്യം, സാഷ്ട്യം, സാരൂപ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യ, സാഷ്ട്യം. അപ്പൊ 5 എണ്ണം, 5 മുക്തികള്. ഇതില് ഭക്തന്മാരൊരിക്കലും ആഗ്രഹിക്കാത്തന്നല്ല, അവര് മൈൻഡ് ചെയ്യാത്ത മുക്തി ഏതാണ്? സായുജ്യമുക്തി. സായുജ്യമുക്തി കാരണം വെച്ചാൽ എന്താണ്? അവരെ ചിന്തയ്ക്ക് നേരെ ഓപ്പോസിറ്റ് ആണത്. അപ്പൊ അതുകൊണ്ട് അവര് ഒട്ടും നോക്കാത്ത മുക്തിയാണ് ഏത്? സായുജ്യമുക്തി. അറിയാലോ. ബാക്കി 4 മുക്തികളാണുള്ളത്. ഏതെന്ന്? സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം അല്ലെ? 4 മുക്തികള്. ഇത് 4ഉം നമുക്ക് എവിടെ കാണാനായിട്ട് സാധിക്കും? എവിടെ അത് ഉണ്ടാവാ? 4ഉം ബാക്കി ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തില് നമുക്ക് കാണാം. ഇത് ആഗ്രഹിച്ച് നമുക്ക് എവിടേക്ക് പോകാം? ഇപ്പൊ സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാഷ്ട്യം, ഇതൊക്കെ നമുക്ക് എവിടെ കിട്ടും? വൈകുണ്ഠ ലോകത്തിലേക്ക് നമുക്ക് ചെല്ലാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഗോലോകത്തിലേക്ക് പോകണ എന്താണ്? അവിടെ ചെന്നിട്ട് നമുക്ക് പിന്നെ നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിലാണ് നമ്മൾ പിന്നെ രസങ്ങൾ പറയുന്നുണ്ട് അല്ലെ? 5 രസം നമ്മൾ പഠിച്ചില്ല പ്രൈമറി ആയിട്ടുള്ളത്. ഏതൊക്കെയാണ്? ദാസ്യം, സഖ്യം, മാധുര്യം. ഫസ്റ്റ് ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം. അതെ. ഇതിന് ആദ്യത്തെ 2 എണ്ണം ശാന്തരസവും പിന്നെ ഏതാണ്? ദാസ്യരസവും. അതെവിടെയാണ്? വൈകുണ്ഠത്തിലാണുള്ളത്. പിന്നെ വാത്സല്യം, മാധുര്യവും സഖ്യവും ഇതെവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിൽ. വാത്സല്യരസവും മാധുര്യരസവും സാഖ്യരസവും ഗോലോക വൃന്ദാവനത്തില്. ആദ്യത്തെ 2 രസം വൈകുണ്ഠത്തിലാണുള്ളത്. അപ്പൊ ഈ വൈകുണ്ഠത്തില് ഉള്ളവര് എങ്ങനെയുള്ളവരായിരിക്കും? ഐശ്വര്യഭാവത്തില്. ഭഗവാൻ ഐശ്വര്യഭാവത്തിലാണ് അല്ലെ വൈകുണ്ഠ ലോകത്തില്. ലക്ഷ്മി ദേവി ലക്ഷ്മി നാരായണനായിട്ടാണ് അവിടെ നമ്മൾ പറയുന്നത് വൈകുണ്ഠ ലോകത്തിലിരിക്കുന്നത് ഭഗവാൻ. ലക്ഷ്മി ദേവിക്ക് പോലും എവിടേക്ക് പ്രവേശനമില്ല? ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശനമില്ല. കാരണം ലക്ഷ്മി ദേവി ആഗ്രഹിക്കുന്നതാണ് ഗോലോകത്തിലേക്ക് പോകാൻ. പക്ഷെ ലക്ഷ്മി ദേവി ഐശ്വര്യഭാവത്തിലാണ്. രാധാറാണി ഏത് ഭാവത്തിലാണ്? പ്രേമഭക്തി. ആ പ്രേമഭക്തിയിലുള്ളവർക്കാണ് എവിടേക്ക് എൻട്രി ഉള്ളൂ? ഗോലോക വൃന്ദാവനത്തിൽ. ആഗ്രഹമുണ്ട്, അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അതേപോലെ തന്നെ അപ്പൊ അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ഭാവം എന്തായിരിക്കണം? ഒന്നുകിൽ നമ്മള് ഇത് വാത്സല്യം, മാധുര്യം, പിന്നെ സാഖ്യം, ഭഗവാന്റെ സുഹൃത്തുക്കള് ഇല്ലേ? ഭഗവാനായിട്ടുള്ള ഒരു ബന്ധം. വ്രജവാസികൾ ഭഗവാനും തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണ്? അവര് ഭഗവാനായിട്ട് കൂടെ ഇരുന്ന് ഉറങ്ങുന്നു, ഇരിക്കുന്നു, കഴിക്കുന്നു, തട്ടിപ്പറിക്കുന്നു അല്ലെ? ഒരു ബന്ധം അങ്ങനത്തെ അല്ലേ ഭഗവാന്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെയാണ് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഗോലോകത്തില്. ഒരു നിയമങ്ങളും ഇല്ല. കാരണം അവര് ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ അങ്ങനത്തെയാണ് അവര് തമ്മിലുള്ളത്. അതുകൊണ്ട് അവർക്ക് വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് പോകണമെങ്കിൽ എന്താണ്? ഇവിടെ നിന്നിട്ട് ഇപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ചെയ്യുന്ന പോലെ അവരവിടെ നിന്നിട്ടും അവരെന്ത് ചെയ്യണം? ആഗ്രഹിക്കണം. അവരവിടെ സേവ ചെയ്ത്, കാരണം അവിടെ നിന്ന് വെറുതെ നിന്നാൽ ബോറടിക്കുമല്ലോ. അവിടെ നിന്ന് സേവ ചെയ്യുമ്പോഴാണ് അവർക്ക് എന്ത് സാധിക്കുന്നത്? അവരാഗ്രഹിക്കണം. ആ ഒരു ഭാവത്തിലേക്ക് ആഗ്രഹിക്കുമ്പോഴാണ് അവർക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ഭാവത്തിലേക്ക് അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുള്ളൂ ഭൗതിക ലോകത്തില്. പിന്നെ അതാണ് പറഞ്ഞത് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാനായിട്ട്. ഗോലോക വൃന്ദാവനത്തിലുള്ള ഒരു വൈകുണ്ഠത്തിൽ പോകാൻ ആഗ്രഹിക്കുവോ? ആഗ്രഹിക്കില്ല അല്ലെ? കാരണം ആരാണ് ആഗ്രഹിക്കുക? വൈകുണ്ഠത്തിലുള്ളവർ. ഇപ്പൊ നമ്മൾ ഭൗതിക ലോകത്തിലുള്ളവർ ആഗ്രഹിക്കും, വൈകുണ്ഠ ലോകത്തിലുള്ളവരായിരിക്കും. പക്ഷെ ഗോലോക വൃന്ദാവനത്തിലുള്ളവര് ഒരിക്കലും ആഗ്രഹിക്കില്ല വൈകുണ്ഠത്തിലേക്ക് പോകാനായിട്ട്. വൈകുണ്ഠത്തിലുള്ളവരാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും പോകുന്നത് എവിടേക്കാണ്? നാരായണ രൂപത്തിൽ ആരാധിക്കുമ്പോ എല്ലാവരും എവിടേക്കാ പോകാം? അവിടെ നാരായണൻ സീരിയസ് അല്ലേ മാതാജി? മറ്റേതാവുമ്പോ കളിയും ചിരിയും ഒക്കെ ഉണ്ടല്ലോ.
ആ ഭഗവാന്റെ ഐശ്വര്യഭാവത്തിലാണല്ലോ കളിയും ചിരിയും ഉണ്ട്. അപ്പൊ നമുക്കും ഭഗവാനായിട്ട് കുറച്ചും കൂടി ഒരു അടുത്ത ബന്ധമല്ല, ക്ലോസ് ആയിട്ടുള്ള ഒരു ബന്ധമാണ് എവിടെ വരുന്നത്, ഗോലോക വൃന്ദാവനത്തിൽ. അപ്പൊ ഇത്രയും ക്ലോസ് ആകുമ്പോ അത്രയും ക്വാളിഫിക്കേഷനും വേണം അവിടേക്ക് കടക്കണമെങ്കിൽ അല്ലെ, അങ്ങനെയും കൂടി ഉണ്ടാവും അല്ലെ. ഇപ്പൊ വ്രജവാസികളാണല്ലോ നമ്മൾ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തിയിൽ പറയുന്നത് അവരല്ലേ, നമ്മൾ വൃന്ദാവനത്തിലെ വ്രജവാസി. കാരണം ആ വൃന്ദാവനം തന്നെയാണ് എവിടേക്ക് കൊണ്ടുവന്നത്, ഈ ഭൗതിക ലോകത്തിലേക്ക് കൊണ്ടുവന്നത് അല്ലെ. അപ്പൊ വ്രജവാസികളാണ്. ആ വ്രജവാസികളില് ഭഗവാന്റെ ഈ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കുന്നത് അവർ എത്രയോ ജന്മങ്ങളായിട്ട് ആഗ്രഹിച്ചതാണ് അവർക്ക് കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്നത് അവർക്ക്. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത് എവിടേക്ക് പോകാൻ തന്നെയാണ്. എല്ലാവരും അല്ല, ഭക്തന്മാര് ചിലവര് പല രീതിയിലാണ് ആഗ്രഹിക്കുക. ഇപ്പൊ നമ്മൾ ഹനുമാൻ സ്വാമി എടുത്താല് ഇത്രയൊക്കെ ആണെങ്കിലും ഹനുമാൻ സ്വാമി ഭഗവാന്റെ ഏത് അവതാരത്തെയാണ് ആരാധിക്കുന്നത്? ആരാധിക്കുന്നത്. പ്രഹ്ലാദൻ ആരെയാണ് ആരാധിക്കുന്നത്? നരസിംഹ ഭഗവാൻ. ഓരോരുത്തർക്കും ഓരോ ഭാവം ഉണ്ടാവും നമ്മൾ ആരാധിക്കാനായിട്ട്. നമുക്ക് ഓരോ രസത്തിൽ ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പൊ ഭീഷ്മദേവൻ ഭഗവാന്റെ പാർത്ഥസാരഥി നാരായണ രൂപത്തിൽ ആരാധിക്കുന്നത്. പക്ഷെ പാർത്ഥസാരഥിയെ കാണാനാണ് ലാസ്റ്റ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലുണ്ടാവും ഭഗവാനോട്. ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചാണ് നമുക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ വന്നിട്ട് ഇപ്പൊ രാധാറാണി നമുക്കറിയാം ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ്. പക്ഷെ ലക്ഷ്മി ദേവി എപ്പോഴും നാരായണന്റെ കൂടെ അല്ലേ, ലക്ഷ്മി ദേവി ശ്രീകൃഷ്ണന്റെ കൂടെ അല്ലല്ലോ ഭഗവാൻ. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലായിരിക്കും ഉണ്ടാകുന്നത്. ഇത്രയാണ് ഈ അധ്യായത്തില് മെയിൻ ആയിട്ട് നമുക്ക് പറയുന്ന കാര്യം. പറഞ്ഞോളൂ മാതാജി. ഞാൻ ഇന്നാള് യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ട്. ഭഗവാൻ ഗാന്ധാരിയുടെ ശാപം കാരണം കാലിന് അമ്പ് തട്ടിയിട്ടാണ് മരിക്കുന്നത് എന്ന് പറയണ്ടല്ലോ. അതിനുശേഷം ഭഗവാന്റെ ഹൃദയം ആ മിടുപ്പ് മാറാതെ ഉത്തരേന്ത്യയിലേറ്റ ഏതോ ഒരു അമ്പലത്തിൽ ഇന്നും ആ മിടിപ്പോട് കൂടി ആ ഹൃദയം സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് അത് ശരിയാണോ? മാതാജി ഒറീസയില്. ഇവിടെയാ മാതാജി അത്? പൂരിയിലല്ലേ? പൂരി ജഗന്നാഥ ശരിയല്ല. അപ്പൊ അവിടെ ഇടയ്ക്ക് ഡോക്ടർമാര് വന്നിട്ട് ആ ഹൃദയം ടെസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞൊക്കെ ഉണ്ട് ആ വീഡിയോയില്. അതൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഡോക്ടർമാര് വന്ന് അതൊക്കെ ആ വീഡിയോയില് അതൊക്കെ വീഡിയോയിൽ ഇങ്ങനെ കണ്ട്. മാതാജി അങ്ങനത്തെ ഒന്നും കേൾക്കാൻ നിൽക്കണ്ട, മര്യാദക്കുള്ള കേട്ടാ മതി. ഇതൊക്കെ നമ്മളെ കുറെ അത് കേട്ടപ്പോ ആ അമ്പലത്തിൽ വരണം തോന്നുന്നു. മാതാജി ഒറീസ പുരി ജഗന്നാഥാണ് ആ ക്ഷേത്രം. ശരിക്കും നമ്മള് ഈ യുഗത്തില് പോകേണ്ട ഒരു ക്ഷേത്രമാണിത്. നമ്മള് ഈ കലിയുഗത്തിൽ നമ്മൾ പോകേണ്ട ഒരു ക്ഷേത്രമാണ് പുരി ജഗന്നാഥ്. ആ ജഗന്നാഥിന്റെ പ്രത്യേകതകളും കുറെ അത്ഭുതങ്ങളുള്ള ക്ഷേത്രമാണത് പുരി ജഗന്നാഥ്. ഭഗവാൻ അവിടെ എന്ത് ബാലാജി എഴുതിയതാ, മറന്നു പോകുന്നതിന് പുരി ജഗന്നാഥ് എഴുതിയതാ. ഹരേഷ മാതാജി. ജഗന്നാഥ് പുരി അതായത് ഭയങ്കര ഫേമസ് എന്നല്ല, അത്രയും വിശേഷപ്പെട്ട ക്ഷേത്രമാണ്. കടലിന്റെ തൊട്ടുള്ള ക്ഷേത്രമാണ്. പക്ഷെ കടലിന്റെ ഒരു സൗണ്ട് പോലും ആ ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല. ആ ക്ഷേത്രത്തിന്റെ മുകളിൽ കൂടെ പക്ഷികൾ പറക്കില്ല. പിന്നെ അങ്ങനത്തെ കുറെ പ്രത്യേകതകളുണ്ട് ആ ക്ഷേത്രത്തിന്. പിന്നെ അതിന്റെ മാതാജി ഒറീസയിലോ? ഒറീസയില്. മാതാജി എവിടെയല്ലേ? അതെ, അവിടെയാണ്. മാതാജി ഇതെല്ലാം ഭാഗ്യമുണ്ട് മാതാജി, ചുമ്മാതല്ല. ഭഗവാൻ ഓരോരുത്തർക്കും ഓരോരോ വിധി. അത് നിങ്ങള് ഭക്തിരസാമസിന്ദില് നമ്മൾ തുടങ്ങിയിട്ടുള്ളല്ല, ഭക്തിരസാമസിന്ദിൽ പഠിക്കുന്നുണ്ട് ആ സ്ഥലത്തിന്റെ പ്രത്യേകത. അതായത് ദേവലോകത്ത് നിന്നിട്ട് ഈ പുരി ജഗന്നാഥില് പുരിയിലുള്ള ആളുകളെ അവർക്ക് കാണാൻ സാധിക്കുന്നത് ചതുർഭുജ രൂപത്തിലാണെന്നാ പറയുന്നത്. അതായത് ഈ ഒറീസയിൽ ജനിക്കുന്നവരുണ്ടല്ലോ. മാതാജി കണ്ടിട്ടുണ്ടോ മാതാജി? ഞാൻ പോവാറുണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴും മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് പറയുന്നത് സ്ഥലമാണോ മാതാജി അവിടെ? തിരക്കുള്ള അമ്പലമാണോ? തിരക്കുള്ള അമ്പലമാണോ? ഭയങ്കര തിരക്കാ മാതാജി അവിടെ. അതെയോ? തിരക്ക് ഭയങ്കരാണ്. പിന്നെ നമ്മളുടെ പോലെ അത്ര സിസ്റ്റങ്ങൾ കുറവ് അവിടെ. ചില സ്ഥലങ്ങൾ ഉണ്ടാവുമല്ലോ സിസ്റ്റം അതിന്റെ. പക്ഷെ എന്നാലും തിരക്കാണെങ്കിലും നമുക്ക് കാണാനും തൊഴാനും നമ്മളെ നാട്ടിലത്തെ പോലത്തെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതെ അതെ, നോർത്ത് ഇന്ത്യ ഒക്കെ അങ്ങനെ ഇല്ലേ? സുഖാണ്, നമ്മൾക്ക് തന്നെ ആരാധിക്കാം ഭഗവാനെ. പിന്നെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് എത്ര പേരുണ്ടെങ്കിലും അവർ അമ്പലം അടയ്ക്കുന്ന സമയം അവിടെ ലാസ്റ്റത്തെ ആളെയും കഴിച്ചിട്ട് അവർ അമ്പലം അടയ്ക്കുള്ളൂ. അത് എത്ര സമയമായാലും കുഴപ്പമില്ല.
അങ്ങനെയൊക്കെയാണ് അവിടെ. അവിടുത്തെ പ്രത്യേകത ഞാൻ നമ്മള് തിരുസമസ്തത്തിൽ പറയുന്നുണ്ട്, അത് വായിക്കും നമ്മള്. അതായത് ദേവലോകത്തുനിന്ന് ദേവന്മാര് നോക്കുമ്പോ ഈ പുരിയിലുള്ളവരെ അവര് കാണുന്നത് ചതുർഭുജ രൂപത്തിലാണെന്ന്. എല്ലാവരും ഭഗവാനായിട്ട് നാരായണനായിട്ടാണ് ഇവിടത്തെ ജനങ്ങളെ കാണാനായിട്ട് സാധിക്കുക. അപ്പൊ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളവരാണ് ഇവിടെ ജന്മം എടുക്കുന്നവരെന്നാ പറയുന്നത് ഈ സ്ഥലത്ത്. അങ്ങനെ നമ്മളിതിൽ പറയുന്നുണ്ട് മാതാജിക്ക് നല്ല ഭാഗ്യമുണ്ട്. അതെ, മാതാജിക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അതെ, മാതാജിക്ക് ഭാഗ്യമുണ്ട്. എനിക്ക് ഭാഗ്യമൊന്നുമില്ല, അത് ഇവിടെ ഇപ്പൊ ഒരു കാരണം കൊണ്ട് ഇവിടെ വന്നത് മാത്രം. ഹരേ അല്ല, കൃഷ്ണ. കുറച്ച് നാളാണെങ്കിലും മാതാജി അവിടെ താമസിക്കാൻ ഭാഗ്യമുണ്ടല്ലോ. ഭഗവാൻ ഓരോ ഭഗവാൻ നിയോഗങ്ങൾ ഓരോരുത്തർക്കും. മാതാജി അത് ശരിയായിരിക്കും. കുറച്ച് നമ്മളെ അവിടെ ഇരുത്തിയിരിക്കുന്നത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കാനുണ്ടാവുമല്ലോ നമ്മളെ കൊണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ലീവ് എടുത്ത് ഇവിടെ വന്നിരിക്കില്ലല്ലോ നമ്മള്. അങ്ങനെ ഉണ്ടാവില്ല. മാതാജി ജഗന്നാഥ ഉത്സവം നടക്കുന്നത് ജഗന്നാഥ രഥയാത്രയാണ് ഇവിടെ. രഥയാത്ര അതെവിടെയാണ്? രഥയാത്ര അതായത് മെയിൻ ആയിട്ട് ഈ ക്ഷേത്രത്തില് ജഗന്നാഥ് എന്ന് പറഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണനും പിന്നെ ബലരാമനും സുഭദ്രയും പേരാണ് ഇവിടുത്തെ ജഗന്നാഥപുരി എന്ന് പറയും. ആ അങ്ങനെയാണ്. നിങ്ങളൊന്ന് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കറക്റ്റ് ആയിട്ട്. എന്നിട്ട് നമുക്ക് ക്ലാസ് പോവാ. അല്ലെങ്കിൽ ഇന്ന് ഈ അധ്യായം തീർക്കും. ഞാൻ ഈ അധ്യായം തീർക്കണം എന്ന് വെച്ചിട്ടാണ് ഇരുന്നത്. നോക്കട്ടെ ഇനി എങ്ങനെയാന്ന്. രഥോത്സവം, ജഗന്നാഥ രഥോത്സവം. അല്ലേ? ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒന്ന് നോക്കിയിട്ട് അതിന്റെ കറക്റ്റ് ആയിട്ട് ഞാൻ നോക്കട്ടെ. ഞാൻ പറ്റണമെങ്കിൽ അടുക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എല്ലാവർക്കും. നോക്കട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ അധ്യായം 4 ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറത്താണ്. അധ്യായം 4 എന്താ പറയണത്? ഭഗവാനുമായി ഭക്തിയുടെ സേവനം നടത്തുന്ന കാര്യം എത്ര ഗൗരവമായിട്ടാണ് യഥാർത്ഥ ഭക്തൻ കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതത്തിൽ 4-ാം സ്കന്ധം 20-24 പൃഥു മഹാരാജാവിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. എന്താ പറയുന്നത് ഇവിടെ? ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇതാണ്: ഭഗവാനെ, മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്നുയരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ലെങ്കിൽ, സർവാതിശയായിയായ ഈ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. അപ്പൊ പൃഥു മഹാരാജാവ് എന്താ പ്രാർത്ഥിക്കുന്നത്? മുക്തി നേടിക്കഴിഞ്ഞാൽ ഭഗവാന്റെ കീർത്തികളെ കുറിച്ച് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, പിന്നെ ഭഗവാന്റെ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുന്നില്ലെങ്കിൽ, പിന്നെ എന്തിനാണ് ഈ മുക്തി കൊണ്ടും ആത്മീയ മോചനം കൊണ്ടും പ്രയോജനമില്ലല്ലോ. അപ്പൊ അതെനിക്ക് വേണ്ട എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? പൃഥു മഹാരാജാവ് പ്രാർത്ഥിക്കുന്നത്. നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് മാത്രമായിരിക്കും എന്റെ പ്രാർത്ഥന. അപ്പൊ എനിക്ക് എന്തുമാത്രം മതി? പരസഹസ്രം നാവുകളും പരസഹസ്രം കാതുകളും മാത്രം എനിക്ക് മതി. എന്തിനാണ്? ഭഗവാനെ സ്തുതിച്ചു പാടാനും കേൾക്കാനും. അത് മാത്രമാണ് പൃഥു മഹാരാജാവിന്റെ പ്രാർത്ഥന. നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് ഭഗവാനിൽ വിലയം പ്രാപിക്കാനാണ്. നമ്മൾ പറഞ്ഞല്ലേ, സായുജ്യമുക്തിയാണ് ആരാഗ്രഹിക്കുന്നത്? നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ വ്യക്തിഭേദമില്ലാതെ ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ പാടാനും കേൾക്കാനും എങ്ങനെ കഴിയും? ഭഗവാന്റെ സർവാതിശിയായ രൂപത്തെ അവർക്ക് ഒന്നും അറിയില്ലാത്തത് കൊണ്ട് അവർക്ക് തിരുനാമം ഉരുവിടാനും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കാനും സാധ്യമല്ല. അപ്പൊ നിർവ്യക്തികവാദികള് ഭഗവാനിൽ വിലയം പ്രാപിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ വ്യക്തിഭേദമില്ലാതെ ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ പാടാനും കേൾക്കാനും ആർക്ക് കഴിയില്ല? നിർവ്യക്തികവാദികൾക്ക് കഴിയില്ല. കാരണം വ്യക്തിരൂപം ഉണ്ടെങ്കിലല്ലേ അവർക്ക് കീർത്തിക്കാനും ഒക്കെ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ സർവാതിശയായ രൂപത്തെ അവർക്കൊന്നും അറിയില്ലാത്തത് കൊണ്ട് അവർക്ക് ഭഗവാന്റെ നാമം ഉരുവിടാനോ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കാനോ ഒന്നും അവർക്ക് സാധിക്കില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, മുക്തിക്കും അപ്പുറം എത്തുന്നില്ലെങ്കിൽ ഭഗവാന്റെ സർവാതിശയായ കീർത്തികൾ ആസ്വദിക്കാനോ അദ്ദേഹത്തിന്റെ രൂപം മനസ്സിലാക്കാനോ ആവില്ല. അപ്പൊ ഈ മുക്തിക്ക് അപ്പുറം എത്തുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് എന്ത് സാധിക്കുന്നില്ല? മുക്തിക്ക് അപ്പുറം എത്തുന്നില്ലെങ്കിൽ ഭഗവാന്റെ ഈ കീർത്തികൾ ആസ്വദിക്കാനും അദ്ദേഹത്തിന്റെ രൂപം മനസ്സിലാക്കാനും സാധിക്കില്ല. സമാനമായ ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിലൂടെ 5-ാം സ്കന്ധം 14-ാം അധ്യായം 44 കാണുന്നുണ്ട്. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത്: മഹാനായ ചക്രവർത്തി ഭരതന് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിനുള്ള ആസക്തി അതിതീവ്രമായിരുന്നു.
ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നതാണ്, മഹാനായ ചക്രവർത്തി ഭരതന് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സേവിക്കാനുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സഹസമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവയെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞത്. നമുക്ക് പരിചയമുള്ള രാജാവാണ് അല്ലെ ഭരത മഹാരാജാവ്. ഓർമ്മയുണ്ടോ? ഭരത മഹാരാജാവിനെ കുറിച്ച് നമ്മൾ ലെവൽ 1 ഒരു കഥ പറയുന്നുണ്ടായിരുന്നു. ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട്, സേവിക്കാൻ വേണ്ടിയിട്ട് ആസക്തി ഉണ്ടായിരുന്നായിരുന്നു. പക്ഷെ എന്താ പറയുക, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്താണ് എല്ലാതും ഉപേക്ഷിച്ചു. മക്കളോടുള്ള വാത്സല്യം, രാജകീയമായ സുഖ സമൃദ്ധികള്, സുന്ദരിയായ പത്നി, ചക്രവർത്തി പദം എല്ലാതും ഉപേക്ഷിച്ചു കഴിഞ്ഞു അദ്ദേഹത്തിന്. ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷെ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൊടുക്കാനായിട്ട് തയ്യാറായിരുന്നെങ്കിലും, ഐശ്വര്യദേവത തയ്യാറായെങ്കിലും, ഭാഗ്യദേവത തയ്യാറായെങ്കിലും അതൊന്നും ആർക്ക് വേണ്ടായിരുന്നു? ഭരത മഹാരാജാവിന് വേണ്ടായിരുന്നു, കൈക്കൊണ്ടില്ല. ഭരതന്റെ ഈ മനോഭാവത്തെ ശുകദേവ ഗോസ്വാമി വളരെയേറെ പ്രകീർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഭഗവാൻ മധുസൂദനന്റെ സർവാതിശായിയായ രൂപത്തിൽ ആകൃഷ്ടരായവരിൽ ആരും, പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയണോ? അപ്പൊ ഭഗവാൻ മധുസൂദനന്റെ ആ സർവാതിശയായ രൂപത്തിൽ ആകൃഷ്ടരായവരിൽ പലരും എന്താണ് ആഗ്രഹിക്കുന്നത്? പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും, ആ മുക്തിയൊക്കെ നിസാരമായിട്ടാണ് തള്ളിക്കളയുന്നത്. പിന്നെ ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ അല്ലെ? അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിൽ ആകൃഷ്ടരായവർക്ക് വേറെ ഒന്നിനെ കുറിച്ചും അവർക്ക് ചിന്ത വരുന്നില്ല. ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 11-ാം അധ്യായം 25-ല് സമാനമായ ഒരു പ്രസ്താവന വൃതാസുരൻ നടത്തുന്നുണ്ട്. എന്താ വൃതാസുരൻ നടത്തുന്നത്? ഭഗവാനെ, ഭക്തിയുടെ സേവനം ഉപേക്ഷിച്ചാൽ ഒരു പക്ഷേ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തിയെന്ന് വരാം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കിയെന്ന് വരാം. എന്നാൽ എനിക്കത് വേണ്ട. യോഗാസിദ്ധികളും വേണ്ട, ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങേക്ക് ചെയ്യാനുള്ള അവസരമേ എനിക്ക് വേണ്ടൂ. ഇവിടെ എന്താ പറയണത്? ഒന്നും വേണ്ട. ധ്രുവലോകത്തിലേക്ക് ഉയർത്തിയ അത് വേണ്ട, പ്രപഞ്ചത്തിന്റെ എല്ലാ ലോകത്തിന്റെയും അധിപതിയാക്കാന്ന് പറഞ്ഞ അതിന്റെ ആവശ്യമില്ല. യോഗാസിദ്ധിയും വേണ്ട. എനിക്ക് എന്ത് മാത്രമേ വേണ്ടൂ? അങ്ങയുമായുള്ള സമ്പർക്കം, പിന്നെ അങ്ങയ്ക്ക് സേവനം ചെയ്യാനുള്ള അവസരം, അത് മാത്രമേ എനിക്ക് വേണ്ടൂ എന്നാണ് ഇവിടെ ആര് പ്രാർത്ഥിക്കുന്നത്? വൃതാസുരൻ പ്രാർത്ഥിക്കുന്നത്. കുഴപ്പമുണ്ടോ ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നത് കൊണ്ട്? മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഓക്കെ ശരി. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് മഹാദേവൻ സതീദേവിയോട് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ 6-ാം സ്കന്ധം 7-ാം അധ്യായം 28-ല് ശിവൻ സതീദേവിയോട് പറയുന്ന വാക്കുകൾ ഈ പ്രസ്താവത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നു. പ്രിയേ, നാരായണിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും, അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും, അതല്ല നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടാലും, അല്ലെങ്കിൽ എന്തിനേറെ ഏതു പരിതസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏതു പരിതസ്ഥിതിയും സമാനമാണ്. അപ്പൊ ഒരു ഭക്തൻ, ഇവിടെ ഭഗവാൻ മഹാദേവൻ സതീദേവിയോട് പറയുന്നതാണ്, ഒരു ഭക്തനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ആ ഭക്തൻ ഭഗവാനില് ശരണം പ്രാപിച്ച ഒരു ഭക്തൻ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. കാരണം ഉപരിലോകങ്ങളിലേക്ക് പോയാലും, അതല്ല നരകലോകങ്ങളിലേക്ക് വിട്ടാലും, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി ലഭിച്ചാലും, എന്തായാലും ഏത് പരിതസ്ഥിതിയിലായാലും ആ ഭക്തൻ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. കാരണം എന്താണ്? ഭഗവാന് ശരണം പ്രാപിച്ച വ്യക്തിയാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ ഏത് പരിതസ്ഥിതിയും സമാനമാണ്. ആർക്ക്? ഭക്തന്മാർക്ക്. ഇന്ദ്രദേവൻ ദിതിയോട് പറയുന്നതാണ് അടുത്തത്. ഇന്ദ്രദേവൻ എന്താ പറയുന്നത്? സ്വർഗ ലോകപതിയായ ഇന്ദ്രൻ പറയുന്നതും ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 8-ാം അധ്യായം 74-ാം ശ്ലോകത്തില് എന്താ പറയുന്നത്? ഇവിടെ ഇത് തന്നെ. ഇന്ദ്രൻ ദിതിയോട് പറയുന്നു, അമ്മേ, എല്ലാ വിധത്തിലുമുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാങ്കൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. അപ്പൊ ഇവിടെ പറയുന്ന എല്ലാ വിധത്തിലുള്ള താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്താണെന്നുള്ളത്. അവരാണ് ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് പുരോഗമിക്കുന്ന ഏറ്റവും വിദഗ്ധരായിട്ടുള്ളവരാരാണ്? എല്ലാതും ഉപേക്ഷിച്ച് ഭഗവാന് സേവനം ചെയ്യുന്നവർ. അവരാണ് ഏറ്റവും
ജീവിതത്തിന്റെ പരിപൂർണതയിലേക്ക് പുരോഗമനം നേടിയവര്. പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നു, എന്താ പറയുന്നത്? ഭഗവത സന്ദർഭം 7-ാം സ്കന്ധം 6-ാം അധ്യായം 25. നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെന്തിനു നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പുറകെ പോകുന്നു? അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ പിന്നാലെ പോകുന്നത്? കാരണം ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടുതലായിട്ട് വേറെ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും തന്നെത്താനെ നമുക്ക് കിട്ടും. സർവ്വ ആഗ്രഹങ്ങളും നമ്മുടെ തന്നെത്താനെ പൂർത്തീകരിക്കപ്പെടും. പിന്നെ എന്തിനാണ് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ പിന്നാലെ പോകുന്നത്? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള വിമോചനമോ കൊണ്ട് പിന്നെ എന്തു നേടാൻ? സദാ തിരുനാമ ജപം, തിരുനാമം ഉരുവിടുകയും തന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിലെ സുധ ആസ്വദിക്കുന്നവനെ ഇപ്പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എന്ത് മാത്രം ചെയ്താൽ മതി? നമ്മള് ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ സുധ ആസ്വദിക്കുക, ഭഗവാനെ ശരണം പ്രാപിക്കാന്നല്ലാതെ വേറെ ഒന്നും ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. തിരുനാമം ജപിക്കുകയും ഭഗവത് കഥകൾ കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നവർ എല്ലാ വിധത്തിലുള്ള ഭൗതിക അനുഗ്രഹ ലബ്ധിക്കും ഉപരിയാണെന്നാണ് അവിടെ എന്താ പറയുന്നത്? ഉപരിയാണെന്ന് പ്രഹ്ലാദ മഹാരാജാവിന്റെ ഈ പ്രസ്താവന വെളിവാക്കുന്നു. ധർമാനുസൃതമായ കാമ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ എന്നിവ കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളും എന്തിനധികം ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം പോലും ഈ ആനന്ദത്തിന് താഴെയാണ്. അപ്പൊ എല്ലാതും ഭക്തിയുടെ സേവനത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാതും എങ്ങനെയാണ്? ഇതിൽ നിന്നും താഴെയാണെന്ന് നമുക്ക് പറയാം. അതിന്റെ ആനന്ദം, അതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം മറ്റെല്ലാതിനേക്കാളും താഴെയാണ് എന്ന് നമുക്ക്, മറ്റുള്ളത് എല്ലാതും താഴെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നു, എന്താണ് പറയുന്നത്? ഭാഗവതത്തിൽ 9-ാം സ്കന്ധം 4:67 പറയുന്നതാണ്. ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ദുർവാസ മഹർഷിയോട് പറയുന്നതാണ് വൈകുണ്ഠനാഥൻ, ഭഗവാന്റെ സേവനത്തിൽ സംതൃപ്തി അടയുന്നവരാണ് എല്ലാ ഭക്തന്മാരും. ഭഗവാന്റെ യഥാർത്ഥ ഭക്തന്മാരും എല്ലാം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ്. അതുകൊണ്ട് ഈ 5 തരം മുക്തിയിൽ ഒന്നുപോലും അവര് ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവര് ഈ 5 തരത്തിലുള്ള മുക്തിയില് ഒന്നുപോലും അവർ ആഗ്രഹിക്കുന്നില്ല. ഏതൊക്കെയാണ് 5 മുക്തി? ഒന്ന്, ഭഗവാനിൽ വിലയം പ്രാപിക്കുക, സായുജ്യം, എന്റെ ലോകത്ത് പാർപ്പിടം ലഭിക്കുക, അതായത് ഭഗവാന്റെ ലോകത്ത് ജീവിക്കുന്നത്, സാമീപ്യം, എല്ലാ സമൃദ്ധികളും നേടുന്നത്, സാഷ്ട്യം, എന്റെ രൂപം കൈക്കൊള്ളുന്നത്, സാരൂപ്യം, ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തുന്നത്, സാലോക്യം. അപ്പോ എല്ലാതും എങ്ങനെയാണ്? ഈ മുക്തി ഒന്നുപോലും ഭക്തന്മാര് ആഗ്രഹിക്കുന്നില്ല. കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന എന്താണ്? നാഗപത്നിമാരുടെ പ്രാർത്ഥനയിലും ഭാഗവതം 10-ാം സ്കന്ധം 16-ാം അധ്യായം 37 സമാനമായ ആശയം തന്നെയാണ് പ്രകടമാകുന്നത്. നാഗപത്നിമാർ പറയുന്നു, ഭഗവൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗാസിദ്ധികളോ ഭൗതിക ആസക്തിത്വത്തിൽ നിന്നുള്ള വിമോചനമോ പോലും നിസാരമായി കണക്കാക്കുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദപാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പൊ ഭഗവാന്റെ എന്താ പറയുന്നത്? ഇവിടെ ഇപ്പൊ നാഗപത്നിമാര് പ്രാർത്ഥിക്കുന്നത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ രേണുക്കള്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ എന്ന് പറഞ്ഞ എന്താ പറയാ? ഭഗവാന്റെ പാദസ്പർശം എന്ന് പറയല്ലേ? സ്പർശം പറയാൻ പറ്റില്ലല്ലോ. രേണുക്കൾ എന്ന് വെച്ചാൽ എന്താ പൊടികൾ, അതിലെ പൊടികളില്ലേ, മൺതരി. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവര് സ്വർഗലോകോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗാസിദ്ധികളോ ഭൗതിക അസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനമോ പോലും നിസാരമായി കാണുന്നു. കാരണം മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാന്റെ ആ പാദപാംസുകൾ അണിയുന്നവർക്ക് വേറെ സിദ്ധികൾ, മറ്റുള്ള എല്ലാത്തിനും അവരെങ്ങനെയാ കാണുന്നത്? തൃണം പോലെയാണ് കാണുന്നത്. അത്രയും എന്താണ് താഴ്ന്നിട്ടാണ് അവരതിനൊക്കെ കാണുന്നത്. തൃണം പോലെ കാണാണെന്ന് പറയാം, പുല്ല് പോലെ എന്ന് പറയുന്ന പോലെ അല്ലെ. ശ്രുതികൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇനി ശ്രുതികളുടെ പ്രാർത്ഥന, വേദങ്ങളുടെ മൂർത്തി രൂപമായിട്ടുള്ള ശ്രുതികളുടെ പ്രാർത്ഥനയാണ് 10-ാം സ്കന്ധം 82-ാം അധ്യായം 21 പറയുന്നത്. പ്രാർത്ഥിക്കുന്ന ഭാഗവും
എന്താ പറയുന്നത് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഭഗവാൻ ആത്മജ്ഞാനം പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ഭഗവാൻ ആത്മജ്ഞാനം പ്രത്യക്ഷമായത് തന്നെ ഭഗവാൻ ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവമുക്തരായ ആത്മീയ ആചാര്യന്മാരുമായുള്ള ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസാരമായി തള്ളിക്കളയുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് ആത്മജ്ഞാനം നേടാൻ വേണ്ടിയിട്ടില്ല, ആത്മജ്ഞാനം പകരാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത്. അതുകൊണ്ട് തന്നെ ജീവൻ മുക്തരായ ആത്മീയ ആചാര്യന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ വേണ്ടിയിട്ട് ഗാർഹികമായ സുഖ അനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായിട്ടുള്ള ഭക്തന്മാർ എന്ത് ചെയ്യാണ്? എല്ലാവരും മുക്തിയെ നിസാരമായി തള്ളിക്കളയും. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം എന്താണ്? ഭക്തന്മാരാരും മുക്തി ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇതിനൊക്കെ നമുക്ക് ഈ പറഞ്ഞു വരുന്നത് എന്താണ്? ആരും മുക്തി ആഗ്രഹിക്കുന്നില്ല. ആത്മീയ ജ്ഞാനം എന്നാൽ ഓരോരുത്തരുടെയും സത്യത്തെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ഇവിടെ പറഞ്ഞു വച്ചിരിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെ. അപ്പോൾ അവ രണ്ടും ബ്രഹ്മമാണ് അഥവാ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതല്ല. അപ്പൊ ഗുണപരമായിട്ട് രണ്ടും ഒന്നാണ്. പരമാത്മാവും ജീവാത്മാവും ഒന്ന് തന്നെയാണ്. രണ്ടും എന്താണ്? അപ്പോൾ അവ രണ്ടും ബ്രഹ്മമാണ് അല്ലെങ്കിൽ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതല്ല. അപ്പൊ ബ്രഹ്മജ്ഞാനം എളുപ്പത്തിൽ നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നില്ല. ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ദാർശനികന്മാരുണ്ട്. പക്ഷെ അവരാരും തന്നെ ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി ഒന്നും നേടിയിട്ടില്ല. ലക്ഷത്തിൽ ഒരുവനായിരിക്കും ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. ഇങ്ങനെ ശ്രമിക്കുന്ന ലക്ഷങ്ങളിൽ ഒരുവനായിരിക്കും അത് നേടുന്നത് എന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ ഈ ജ്ഞാനം നേടാനായിട്ട് ലക്ഷത്തിൽ ഒരുവനായിരിക്കും ശ്രമിക്കുന്നത്. അങ്ങനെ ആ ലക്ഷത്തിൽ ഒരുവൻ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ലക്ഷങ്ങളിൽ ഒരുവനായിരിക്കും എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നതും ഒരുവനായിരിക്കും അത് നേടാനായിട്ട് സാധിക്കുന്നതും എന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട് അല്ലെ. ഇനി ഭഗവാൻ പറയുന്നത് എന്താണ്? 11-ാം സ്കന്ധം 14-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഉദ്ധവരെ, എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവൻ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സ്വർഗ ലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനധികം മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നവൻ, അങ്ങനെയുള്ള ഭക്തൻ ഒരിക്കലും ബ്രഹ്മപദം ആഗ്രഹിക്കുന്നില്ല, ഇന്ദ്രപദവി ആഗ്രഹിക്കുന്നില്ല, സർവ്വലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ മുക്തി പോലും ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ ഭക്തന്മാർ. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര് ആഗ്രഹിക്കുന്നില്ല എന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്. ഇനി ദാമോദര ഭഗവാനോടുള്ള പ്രാർത്ഥന. പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണനെ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ആ രൂപമാണ് ദാമോദര രൂപം. കാർത്തിക മാസത്തിൽ ദാമോദരനോടുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്: ഭഗവാനെ, അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്. അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ കാർത്തിക മാസത്തിൽ ദാമോദര ഭഗവാനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. നമുക്കറിയാം അല്ലെ. ഭഗവാനെ, അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്, അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതും അങ്ങ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ദേവന്മാരുണ്ട് അല്ലെ, ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാരുണ്ട്. അവരും എന്ത് ചെയ്യുന്നുണ്ട്? തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങള് സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ഒരു മിനിറ്റ്, ഇവിടെ എന്താണ്? ഉദാഹരണത്തിന് ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭിഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവൻ രാവണന് അനേകം വരങ്ങൾ നൽകി. ബ്രഹ്മാവാണ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകിയത്. അതേസമയം ശിവനും ബ്രഹ്മാവിന് പോലും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം നേടുന്നത് കൊണ്ട് കൃഷ്ണനെ സർവാനുഗ്രഹദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. അപ്പൊ ഇവിടെ നമുക്കറിയാം, ബ്രഹ്മാവ് ഹിരണ്യകശിപുവിന് വരം കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ശിവൻ രാവണന് വരം കൊടുത്തു അല്ലെ.
പക്ഷെ ഇവരാരെന്നാണ് വരം മേടിക്കുന്നത്? ബ്രഹ്മാവും ശിവനൊക്കെ ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് അനുഗ്രഹം നേടുന്നത്. അതുകൊണ്ട് കൃഷ്ണൻ എന്ത് പറയും? സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കും. ഭക്തന്മാരുടെ ഏത് അഭിഷ്ടവും സാധിച്ചു കൊടുക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാൻ കൃഷ്ണന് കഴിയും. അപ്പൊ ഏറ്റവും വലിയ വൈഷ്ണവനാണ് ആര്? മഹാദേവൻ. അപ്പൊ ആ മഹാദേവനും ബ്രഹ്മദേവനൊക്കെ അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. ഇനി കുന്തി ദേവിയുടെ പ്രാർത്ഥന. ഭഗവാൻ കൃഷ്ണൻ വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി ദേവി പ്രാർത്ഥിക്കുന്ന സന്ദർഭം 1-ാമത്തെ സ്കന്ധം 8-ാം അധ്യായം 20-ാം ശ്ലോകത്തില് മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തത്തിനും അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യനെ ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കാനാകും? അപ്പൊ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത് എന്താണ്? പരമഹംസർക്കോ മഹാജ്ഞാനികൾക്കോ പോലും സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തത്തിനപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ ഈ മഹിമ അത് എന്നെ പോലുള്ള ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെയാണ് അറിയാൻ കഴിയുക? എങ്ങനെയാണ് അങ്ങയെ മനസ്സിലാക്കാൻ കഴിയുക എന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ഇവിടെ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. ജീവൻ മുക്തരായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതരായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാനാകൂ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അന്തരാർത്ഥം. അപ്പൊ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ സാധിക്കാത്ത കാര്യം വിനയാന്വിതരായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് മാത്രമേ, കുന്തിയെ പോലുള്ള ഭക്തജനങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. പുരുഷന്മാരെക്കാളും ബുദ്ധി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതിരേകത്തെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം. അപ്പൊ സ്ത്രീകള് പൊതുവെ എങ്ങനെയാണ് പറയുന്നത്? ബുദ്ധി കുറഞ്ഞവരാണെന്ന് അല്ലെ, പുരുഷന്മാരെക്കാളും ബുദ്ധി കുറഞ്ഞവരാണെന്ന് കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ഉള്ളൊരു സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തി മഹാറാണിക്ക് ആ ഭഗവാന്റെ ആ മഹിമാതിരേകത്തെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക സുഖഭോഗം അതൊക്കെ എന്താണ് കാരണം? ഭഗവാനോടുള്ള ഒരു ഭക്തി. എല്ലാത്തിനും കാരണം അതാണ്. ഭൗതിക കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന നമുക്കറിയാം അല്ലെ. കുന്തി മഹാറാണി എന്താ പ്രാർത്ഥിച്ചത്? ദുഃഖങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാ പ്രാർത്ഥിച്ചില്ല. കാരണം ഭഗവാൻ എന്ത് വരുന്നത്? ഭഗവാൻ അവരെ രക്ഷയ്ക്കെത്തുന്നത്. ഭഗവാൻ എപ്പോഴും കാണണമെങ്കിൽ എന്ത് വേണം? ദുഃഖങ്ങൾ ഉണ്ടാകണം. അതിനാണ് കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്. ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രരാണ്. ഇവരെ ആത്മാരാമന്മാരെന്ന് വിളിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ എങ്ങനെയാണ്? ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്നെല്ലാം തികച്ചും സ്വതന്ത്രരായവരാണ് മുക്താത്മാക്കൾ. അതുകൊണ്ട് അവരെ എന്തു പറയും? ആത്മാരാമന്മാരെന്ന് വിളിക്കും. അങ്ങനെയുള്ളവർ പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമുള്ള അദമ്യമായ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടുവെന്നർത്ഥം. ഭഗവാന്റെ മഹിമാനങ്ങളും ലീലാവിലാസങ്ങളും ഭൗതിക കാര്യങ്ങളല്ലെന്നാണ് ഇതിലൂടെ നാം എത്തിച്ചേരുന്ന നിഗമനം. അല്ലെങ്കിൽ പിന്നെ ആത്മാരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ ഈ ലീലാവിലാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അതായത് ആത്മാരാമന്മാർ എന്ന് പറഞ്ഞതാണ് മുക്താത്മാക്കളാണ് അവരെ പോലും ആകർഷിക്കുന്നതാണ് ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം തന്നെ. അപ്പൊ ഇതെന്താണ്? ഭൗതികമായിട്ട് കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുക. ഇത് ആത്മീയമായിട്ടുള്ളതാണ്. എന്നിട്ട് എന്താ പറയുന്നത്? ഇവരൊക്കെ മുക്താത്മാക്കളായിരുന്നിട്ട് പോലും അവരെ പോലും ആകർഷിക്കുന്നതാണ് ഭഗവാന്റെ എല്ലാ ലീലാവിലാസങ്ങൾ എന്നിവിടെ പറയാണ്. മുക്താത്മാക്കൾ ഓൾറെഡി മുക്തി കിട്ടിയവരാണ്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് എന്തിൽ സന്തോഷം കിട്ടാണ്? ഭഗവാന് സേവനം ചെയ്യുമ്പോൾ സന്തോഷം കിട്ടാന്ന് നമുക്ക് മനസ്സിലാക്കാം. അവരത് ആഗ്രഹിക്കുന്നവരാണ്. അതും മുക്തിക്കും അപ്പുറമുള്ളതാണ് എന്ത്? ഭഗവാന്റെ പ്രേമം, കൃഷ്ണപ്രേമം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലുള്ള മുക്തിക്കും വേണ്ടി വ്യഗ്രനല്ല എന്ന് മുകളിൽ പറഞ്ഞ പ്രസ്താവത്തിൽ നിന്നും വ്യക്തം. 5 തരം മുക്തിയുണ്ടെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ഇവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യ മുക്തിയാണ്. മറ്റു 4ഉം ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ബാക്കി 4ഉം ഭക്തിയുടെ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. പക്ഷെ ഫസ്റ്റത്തെ മുക്തി, സായുജ്യ മുക്തി, ഭക്തി സങ്കല്പങ്ങൾക്ക് എതിരായിട്ടുള്ളതാണ്. അത് ഭക്തർ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തിയാണ്. മറ്റു 4ഉം ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ഈ 4 തരം മുക്തിയും ലഭിച്ച മുക്താത്മാക്കളിൽ ചിലർ കൃഷ്ണപ്രേമത്തിലൂടെ ആത്മീയാകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ,
കാരണം ഈ 4 മുക്തികളും ലഭിച്ചിട്ടുള്ളത് അവർ എവിടേക്കാ പോകുന്നത്? വൈകുണ്ഠ ലോകത്തിലേക്ക് പോകും. അങ്ങനെ അതിനുശേഷം അവർക്ക് എന്ത് കിട്ടാണ്? കൃഷ്ണപ്രേമം കിട്ടിയിട്ട് അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ വൈകുണ്ഠ ലോകത്തിൽ ചെന്നാൽ അവിടെ നിന്ന് അവർക്ക് എന്തുണ്ട്? വീണ്ടും പോകാനായിട്ട് സാധിക്കും. വൈകുണ്ഠ ലോകത്തെത്തി 4 തരം മുക്തിയും കൈവരിച്ചത് പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങളും തരണം ചെയ്തവർ പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയെന്ന് വരാം. അപ്പൊ ഈ 4 തരം മുക്തിയും തരണം ചെയ്താലും അവര് പിന്നെയും എന്താണ്? ഈ വിവിധ തലങ്ങളിലൂടെ അവര് കടന്നുപോയി എന്ന് വരാം. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്നത് കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധിയായിരിക്കും. അപ്പൊ ആദ്യം അവരെന്താണ്? ഐശ്വര്യ സമൃദ്ധിയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒട്ടൊരു ഭാഗം വരുമ്പോൾ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്നതുമായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് ഒന്നും അറിയാണ്ടാവുമ്പോ കുറച്ച് നമ്മൾ അറിയണ്ടാവുള്ളൂ അല്ലെ? അപ്പൊ ഐശ്വര്യ സമൃദ്ധികളൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അതിനുശേഷം അവർ അതിൽ പാകപ്പെട്ട് വന്നതിന് ശേഷം പിന്നെ അവർ എവിടേക്ക് പോകാണ്? വൃന്ദാവനത്തിൽ പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമാക്കി കിടക്കുന്നതായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തില് തളിരിടും. അപ്പൊ ആദ്യം എന്താണ്? ഐശ്വര്യഭാവത്തിൽ ഐശ്വര്യ രീതിയിലായിരിക്കും വരുന്നത്. അവർ എവിടേക്ക് പോകും? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകും. അതിനുശേഷമാണ് അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യും. മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ട് മറ്റ് മുക്തി വന്നാലും ഒരിക്കലും ഭക്തൻ സ്വീകരിക്കാത്ത മുക്തിയാണ് എന്ത്? സായുജ്യ മുക്തി. ഗോലോകത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠരായ ഭക്തന്മാരെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് ഗോലോകത്തിലെ അല്ലെങ്കിൽ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് എന്ത്? ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള ഭക്തന്മാരെന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു കാര്യം കൂടി പറയുന്നുണ്ട് ഇതില്. അതായത് വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഉത്തമ ഭക്തന്മാരായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ഭക്തന്മാരില് വൃന്ദാവനത്തിലെ കൃഷ്ണൻ സാക്ഷാൽ കൃഷ്ണനെ ആകർഷിക്കപ്പെട്ടവരാണ് ആര്? ഉത്തമ ഭക്തന്മാരായിട്ട് കാണപ്പെടുന്നത്. അത്തരം ഭക്തന്മാർ ഒരിക്കലും വൈകുണ്ഠ ലോകത്തിന്റെയോ ദ്വാരകയുടെയോ പോലും സമൃദ്ധിയിൽ ആകർഷിക്കപ്പെടുന്നില്ല. ഇവിടെ പറയുന്നത് വൈകുണ്ഠ ലോകത്തിലും ദ്വാരകയുടെ പോലും. ഇപ്പൊ ദ്വാരകയിലും ആര് തന്നെയാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലെ? ഭഗവാൻ കൃഷ്ണനല്ല ദ്വാരകയിലും. പക്ഷെ ഭഗവാൻ ദ്വാരകയില് ഐശ്വര്യഭാവത്തിലാണ്. ഭഗവാൻ ദ്വാരകയില് രാജാവായിട്ടല്ല ഇരിക്കുന്നത്. അത് ആരാഗ്രഹിക്കുന്നില്ല? ഉത്തമ ഭക്തന്മാർ ആഗ്രഹിക്കില്ല. അവർക്ക് ഭഗവാൻ ഏതാണ് ഇഷ്ടം? വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണന്. വൃന്ദാവനത്തിലെ സാക്ഷാൽ കൃഷ്ണൻ എന്ന് വെച്ചാൽ ഏതാണ്? ഫുള്ള് മാധുര്യം അല്ലെ? നമ്മള് ഭഗവാന് മാത്രം കുറച്ച് പ്രത്യേകതകളുണ്ട്. വേണുമാധുര്യം, ലീല മാധുര്യം. കാരണം ഭഗവാന് മാത്രമാണ് ലോടക്കമുള്ളത്. ലീലകള് ഭഗവാൻ മാത്രമാണ് ചെയ്യുന്നത്. രൂപമാധുര്യം, ഇതൊക്കെ ആർക്ക് മാത്രമുള്ള? പ്രേമ മാധുര്യം, ഇതൊക്കെ ആരുടെ മാത്രം പ്രത്യേകതകളാണ്? ഭഗവാന്റെ മാത്രം അല്ലെ? വേണു, ലീല, രൂപം, പിന്നെ പ്രേമം, ഇത് ഭഗവാന് മാത്രമുള്ളതാ. അപ്പൊ ഇത് മുഴുവൻ ആകർഷിക്കുന്നത് എങ്ങനെയാണ്? വൃന്ദാവനത്തിലുള്ളവര്. വൃന്ദാവനത്തിലെ കൃഷ്ണനെയാണത്. ദ്വാരകയിലെ കൃഷ്ണൻ രാജാവായിട്ടാണ് രാജാവായിട്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഭാവമാണ്, ഐശ്വര്യ ഭാവത്തിലാണ്. പക്ഷെ വൃന്ദാവന കൃഷ്ണൻ ആകർഷിക്കുന്നവര് ഏതാഗ്രഹിക്കുന്നില്ല? ദ്വാരകയുടെ പോലുള്ള സമൃദ്ധിയിൽ പോലും അവർ ആകർഷിക്കുന്നില്ല എന്ന് പറയുന്നത്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കാറില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞ വൃന്ദാവനത്തിലെ ഉള്ള കൃഷ്ണനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവരൊരിക്കലും ദ്വാരകയിലെ കൃഷ്ണനെ ആഗ്രഹിക്കുന്നില്ല. വൈകുണ്ഠ ലോകത്തിലെ നാരായണന്മാരെ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞു വൈകുണ്ഠ ലോകത്തിലെ നാരായണനിൽ അവിടേക്ക് വൈകുണ്ഠ ലോകത്തിൽ വന്നതിന് ശേഷം, ഐശ്വര്യത്തിൽ വന്നതിന് ശേഷം അവിടെ നിന്നാണ് പിന്നെന്ത് പോണെന്ന് പറഞ്ഞു. അത് നമ്മൾ പറഞ്ഞില്ല ഇപ്പൊ തന്നെ. ഗോലോകത്തിലേക്ക് പോകാനായിട്ട് അത് ആഗ്രഹിക്കുകയാണെങ്കിൽ അവര് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ വൃന്ദാവനത്തിൽ പ്രകടമാക്കി അവര് സുപ്തമായി കിടക്കുന്ന, അവരിൽ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തന്മാർ എന്ത് ചെയ്യും? അവര് മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നു കണ്ടു നമ്മള്. അതായത് ഗോലോക വൃന്ദാവനത്തില് ഇവിടെ പറയുന്നുണ്ട് ശ്രീരാമ ഭക്തനായ ഹനുമാൻ അറിയാം ശ്രീരാമനും ഭഗവാൻ നാരായണനും ഒന്ന് തന്നെയാണെന്ന്. പക്ഷെ എന്നിരുന്നാലും ശ്രീരാമനെ മാത്രം സേവിക്കാനാണ് ഹനുമാൻ ഇഷ്ടം.
ഇത് രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞാലും ഹനുമാന് ഇഷ്ടം ശ്രീരാമനെ സേവിക്കാനാണ്. അതൊക്കെ ഓരോ ഭക്തന്റെയും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമാണ്. ഭഗവാന് അസംഖ്യം രൂപങ്ങളുണ്ട്. പക്ഷെ കൃഷ്ണനാണ് ആദ്യ രൂപം. വിവിധ രൂപങ്ങളിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഒരേ വിഭാഗത്തിൽ തന്നെയാണെങ്കിലും കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തരാണ് ഏറ്റവും സമുന്നതർ എന്ന് പൊതുവെ കരുതപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഭക്തന്മാരെന്നാണ് പൊതുവെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മനസ്സിലായില്ലേ ഇന്നത്തെ പറഞ്ഞത്? ഭക്തിയുത സേവനം മുക്തിക്ക് അപ്പുറത്താണെന്ന് പറയാൻ വേണ്ടിട്ട് കുറേ നമുക്ക് ഭാഗവതത്തിലെ കഴിഞ്ഞ ദിവസം പറ ഭാഗവതത്തിലെ കുന്തി ശ്ലോകം ആത്മാരാമന്മാരുടെ എല്ലാം എന്തിനും ഓർമ്മ വന്നു മാതാജി. കേൾക്കുന്ന കാരണം കുറച്ചും കൂടി ഒരു എളുപ്പം തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക് ഇതിപ്പം, അല്ലെ? അതെ, മാതാജി പറഞ്ഞ ആത്മാരാമന്മാരുടെ എല്ലാം വിശദീകരിച്ചല്ലോ ആ ഒരു ശ്ലോകം. ഇപ്പം വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിൽ വന്നു. അതെ, കാരണം വെച്ചാൽ അത് ശരിയാ. ഭാഗവതത്തിൽ കേറുന്ന കൊണ്ട് കേറാത്തവര് കേറിക്കൊള്ളു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അല്ലെ? കേറുന്നത് നല്ലതാ. കേറാത്തവരില്ലേ ഇപ്പോഴും ഇതില്? രാവിലത്തെ ഭാഗവതത്തിൽ കയറാത്തവരുണ്ട് ഇതില്? മാതാജി ഇന്നും ഇന്നലെയൊക്കെ ലിങ്ക് കിട്ടണേ ഇല്ല കാലത്ത് നോക്കുമ്പോ. ഏതില്? ഞാൻ കാലത്ത് ഭാഗവത ക്ലാസ്സിൽ കയറുമ്പോ എനിക്ക് കിട്ടണേ ഇല്ല. അറിയില്ല, ഞാൻ 5-6 ദിവസം അടുപ്പിച്ച് നോക്കുമ്പോൾ എനിക്ക് കിട്ടണില്ല. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടോ? എല്ലാവർക്കും പ്രശ്നമുണ്ടോ? നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്. കാലത്ത് കിട്ടണേ ഇല്ല എനിക്ക്. ഒരു മിനിറ്റ് ഞാൻ ചോദിക്കട്ടെ, മാതാജി ഇങ്ങനെ കറങ്ങി കറങ്ങി നിക്കുന്നുണ്ടോ? മ്യൂട്ടായി ഇല്ലട്ടോ മാതാജി, മ്യൂട്ടായിട്ടോ. പെട്ടെന്ന് കേറി അപ്പൊ തന്നെ പോവും ചെയ്യും, അങ്ങനെ വരിക. അപ്പൊ നെറ്റിന്റെ പ്രോബ്ലം മാതാജി. ഞാൻ ഇവിടെ നെറ്റിന്റെ പ്രോബ്ലം മാതാജിക്ക് പരീക്ഷണം വരുന്നതാ മാതാജി. കുറച്ചും കൂടി സ്ട്രോങ് ആക്കിക്കോ, വേറെ ഒന്നും വേണ്ട. അതെ അതെ. പിന്നെ സമയത്തിന്റെ കുറച്ച് ഇതുണ്ട്. ഞാൻ 7 മണിയുടെ നമ്മുടെ ഇതിലിടുന്നുണ്ടല്ലോ. 7 മണിയുടെ ക്ലാസ്. അത് പക്ഷെ 5ാമത്തെ സ്കന്ധല്ലേ, ഫസ്റ്റത്തെ നിങ്ങൾക്ക് കിട്ടില്ലല്ലോ. അതൊക്കെ അല്ല, നമ്മള് പറ്റണതൊക്കെ അറ്റൻഡ് ചെയ്യാ. അത് ശരിയാ. പക്ഷെ എന്ന് വെച്ചാൽ ശരിക്കും ഫസ്റ്റത്തെ സ്കന്ധം നമ്മൾ മനസ്സിലാക്കണം. കാരണം അത് ജനറൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, അതിൽ കുറെ കാര്യങ്ങള്. മറ്റേന്ന് വെച്ചാൽ 5ാമത്തെ സ്കന്ധമൊക്കെ വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി എത്തിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കേറണ്ടെന്നല്ല, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ 1ാമത്തെ സ്കന്ധം എന്ന് വെച്ചാൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ കുറെ പറയുന്നത്. അപ്പൊ നമുക്ക് അറിയേണ്ട കുറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പം കിട്ടാത്തതിന്റെ കാരണം വെറുതെ അല്ല മാതാജി. മാതാജി 5:45 ചെറുതായിട്ടൊരു മടി ഉണ്ടാവും. ഇല്ല മാതാജി, കേറാൻ വിചാരിക്കും, അപ്പൊ അത് കിട്ടില്ല. ചിലപ്പോ കിട്ടണുണ്ട്, ചില ദിവസങ്ങളിൽ കിട്ടും. കേറാൻ പറ്റുന്നെങ്കിൽ കേറാം. കാരണം വെച്ച് കഴിഞ്ഞാല് നല്ലതാ. കാരണം ഇത് നമുക്ക് സപ്പോർട്ടിങ് ആണ്. കുറെ ഭക്തിരസാമൃതത്തിലും മുഴുവനും കേൾക്കാൻ പറ്റി. അപ്പൊ ഭയങ്കര സന്തോഷായിരുന്നു. മിഞ്ഞാന്ന് കേറിയപ്പോ എല്ലാം മുഴുവനായിട്ട് കേൾക്കാൻ പറ്റി. ചില ദിവസം ഒട്ടും കിട്ടണില്ല. അല്ല, അതിനകത്തെ ഭാവാർത്ഥങ്ങള് ഇവിടെ ചുരുക്കം പറയുമ്പോൾ എളുപ്പം കിട്ടും. ശരി മാതാജി, അവിടെ കേൾക്കുന്നുണ്ട്, ഞാൻ കുറച്ച് കേട്ടു. ശരി മാതാജി, കുഴപ്പമില്ല. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഭക്തിയുത സേവനം നടത്തുന്ന കാര്യത്തെ എത്ര കാര്യമായിട്ടാണ്, ഭക്തിയുത സേവനം കേട്ടോ, കാര്യത്തെ എത്ര കാര്യമായിട്ടാണ് കാണുന്നതെന്ന് ശ്രീമദ് ഭാഗവതം 4ാം സ്കന്ധം 20ാം അധ്യായം 24 പൃഥ്വിരാജാവിന്റെ പ്രാർത്ഥന എങ്ങനെയാണെന്ന്. ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ല. പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭഗവാന്മാരുടെ അകക്കാമ്പിൽ മുങ്ങിയിരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവുന്നില്ലെങ്കിൽ പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. നിരന്തരം അങ്ങേ സ്തുതിച്ച് പാടാൻ പല സഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പല സഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്നായിരിക്കും
എന്റെ പ്രാർത്ഥന പ്രാർത്ഥന. അല്ലെ? ആ നമ്പർ എഴുതിയിട്ടുള്ളൂ. 4-ാം സ്കന്ധം 20-ാം അധ്യായം 24-ാമത്തെ ശ്ലോകം. അപ്പൊ പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഇതൊന്നും നമുക്ക് കിട്ടും. മുക്തി, ആത്മീയ മോചനം ഒന്നും ആവശ്യമില്ല. ഭഗവാനെ സ്തുതിച്ച് പാടാനായിട്ട് പരസഹസ്രം നാവും പിന്നെ കേൾക്കാനായിട്ട് കാതുകളും, പരസഹസ്രം കാതുകളും മാത്രം നൽകി അനുഗ്രഹിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് മഹാനായ ചക്രവർത്തി ഭരതനെ കുറിച്ച് പറയുന്നത് എന്താണ്? അങ്ങയുടെ പാതാരവിന്ദങ്ങളെ സേവിക്കുന്നതിനുള്ള ആസക്തി അതീവ്രമായിരുന്നു. അതുകൊണ്ട് ഭൂമിയിലുള്ള ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവയെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിച്ച് ഭൗതികമായ എല്ലാ സുഖങ്ങളെയും അദ്ദേഹം ത്യജിച്ചു. ഭഗവാന്റെ രൂപത്തിൽ ആകർഷ്ടനായ ആരും മുക്തി പോലും തള്ളിക്കളയുന്നു. ഒന്നും വേണ്ട. അതായത് പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും തള്ളിക്കളയുന്നു. പിന്നെയാണ് ഭൗതികമായ സമൃദ്ധികളെ കുറിച്ച് ചോദിക്കുന്നത്. അതുപോലും വേണ്ടെങ്കിൽ പിന്നെ ഭൗതികമായ സമൃദ്ധിയെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലെ? ശ്രീമദ് ഭാഗവതം 6-ാം സ്കന്ധം 11-ാം അധ്യായം 25-ൽ പ്രസ്താവിക്കുന്നത് എന്താണ്? ഭക്തിയും സേവനം ഉപേക്ഷിച്ച ഒരുപക്ഷെ പ്രവലോകത്തിലേക്ക് ഉയർത്തിയെന്ന് വരും, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കിയെന്ന് വരും. എന്നാൽ എനിക്കത് വേണ്ട. യോഗസിദ്ധികളും വേണ്ട. ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങേക്ക് ചെയ്യാൻ അവസരം മാത്രമേ എനിക്ക് വേണ്ടൂ. മാതാജി ആദ്യം പറയുമ്പോ സൗണ്ട് കുറവായിരിക്കും, ഇത്തിരി തിരിയല് കുറവായിരിക്കും. ലാസ്റ്റ് എത്തുമ്പോ ശരിക്കും വരും അല്ലെ? തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എല്ലാവർക്കും? അതെ അതെ, ഫസ്റ്റ് സൗണ്ട് കേൾക്കുന്നില്ല. അതെ, ആദ്യം ഫസ്റ്റ് സൗണ്ട് കേൾക്കുന്നില്ല. ആദ്യം മാതാജി സൗണ്ട് കുറവാ, ക്ലാരിറ്റി ഉണ്ടാവില്ല. ലാസ്റ്റ് എത്തുമ്പോ ഓക്കെ ആവുന്നുണ്ട്. വേറെ ആരെങ്കിലും പറയുമോന്ന് വിചാരിച്ചിട്ട് പതുക്കെ പറഞ്ഞതാണ്. അല്ല, ആരെങ്കിലും ഒരാൾ അത് സാരമില്ല. പക്ഷെ സൗണ്ടിന്റെ കാര്യം ഞാൻ വിചാരിച്ചു ബുക്കില്ലാത്തവരല്ലേ വെച്ച് ചോദിച്ചത്. പിന്നെ അടുത്തത് ഏതാണ്? ഇനി മഹാദേവൻ സതീദേവിയോട് പറയുന്ന വാക്കുകൾ 76-ല് 76-ല് ഏതാണ്? 76-ല് 7:28. ഭഗവാൻ കഷ്ടങ്ങൾ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഭഗവാൻ നാരായണൻ ഭക്തിയുള്ള ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാനും അതിന്റെ നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ടാലും, അല്ലെങ്കിൽ എന്തിനേറെ ഏത് പരിതസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരബിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏത് പരിതസ്ഥിതിയും സമാനമാണ്. അതാണ് പറയുന്നത്. ഇനി ഇന്ദ്രൻ ഗിരിയോട് പറയുന്നത് എന്താണ്? എല്ലാ വിധത്തിലുമുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ഭഗവാങ്കൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്തെന്ന്. അവരാണ് ജീവിത പരിപൂർണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. ഇനി പ്രഹ്ലാദ മഹാരാജാവ് പറയുന്നത് 7:6-25 പറയുന്നത് എന്താണ്? നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായിട്ടൊന്നും നേടാനില്ല. നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനേ പൂർത്തീകരിക്കപ്പെടും. പിന്നെ എന്തിനാണ് ഈ കാമ്യകർമ്മങ്ങളുടെ പിന്നാലെ പോകുന്നതെന്നാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭാഗവതം 8:3-20 ഗജേന്ദ്രന്റെ വാക്കുകൾ 8:3-20 ഗജേന്ദ്രന്റെ പ്രാർത്ഥന നമ്മളെ സ്ലൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അത് ഞാൻ വായിക്കാം. ഭഗവാൻ അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ വയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവ മംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തി പാടുന്നതിൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ കൂടുതലായി ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. അപ്പോ ആദ്യം എന്താണ്? അറിയാത്തത് കൊണ്ടാണ് അദ്ദേഹം ഗജേന്ദ്രൻ എന്ത് പ്രാർത്ഥിച്ചത്? അനുഗ്രഹങ്ങള്. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. പിന്നെ മനസ്സിലായപ്പോഴാണ് പറഞ്ഞത് മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ വയോധിയിൽ മുങ്ങിക്കുളിക്കുകയാണെന്ന് ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവ മംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തി പാടുന്നതിൽ
സംതൃപ്തിയും സർവ്വവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ എല്ലാവർക്കും എന്താണ് ഭഗവാനില് അത് സംതൃപ്തി കിട്ടാണെന്ന് മനസ്സിലാക്കണല്ലോ. അപ്പൊ അതിൽ കൂടുതൽ ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. അത്രയും പരമാനന്ദാണ് അവർക്ക് കിട്ടണെന്നുള്ളത് ഗജേന്ദ്രന് മനസ്സിലാകുന്നതാണത്. പിന്നെ അടുത്തത് ഏതാ പറയുന്നത്? ഭാഗവതം 9:4-67 ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നത് എന്താണ് പറയുന്നത്? എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ എല്ലാ ഭക്തന്മാരും, യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും അവരാരും ആഗ്രഹിക്കുന്നില്ല. ഇവയിൽ ഒന്നുപോലും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഭൗതികമായ സമൃദ്ധി എത്ര നിസ്സാരമായി കണക്കാക്കുന്നത് വ്യക്തമാണല്ലോ എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ വന്നിട്ട് ഏതാണ്? കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന. ഇത് ഞാൻ പറയണത്, ഇത് വായിക്കണം ഇനി. കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന അത് ഇപ്പൊ നോട്ട് ചെയ്യണില്ല എല്ലാരും? സ്ലൈഡ് നോക്കി എഴുതാം മാതാജി. ചെയ്യില്ല ചെയ്യുന്ന കാരണം സമയം പോകും. കാളിയന്റെ ഭാര്യമാരുടെ പ്രാർത്ഥന മൂർത്തി രൂപമായിട്ടുള്ള ശ്രുതികളുടെ പ്രാർത്ഥന വരുന്നുണ്ട്. ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതുണ്ട്. ഭഗവാന്റെ ദാമോദര രൂപം അതേതാണ്? ഭഗവാന്റെ ദാമോദര രൂപം ഉരൽ കെട്ടിയിട്ട ഉണ്ണികൃഷ്ണന്റെ രൂപം. ദാമം എന്നാല് കയറ്. കയറ്. എങ്ങനെയാണ് ഭഗവാൻ കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്? ദാമം കയറ് ഉദരത്തിൽ കെട്ടിയത് കൊണ്ടാണ് ദാമോദരൻ എന്ന പേരുണ്ടായത്. എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണനെ സർവാനുഗ്രഹദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? മഹാദേവനും ബ്രഹ്മാവിനും പോലും അനുഗ്രഹങ്ങൾ നൽകുന്നത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാനെ സർവാനുഗ്രഹദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നെ 1:8-20 കുന്തി ദേവിയുടെ പ്രാർത്ഥന. ആത്മാരാമൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആത്മാരാമന്മാരെന്ന് വിളിക്കുന്നത് മുക്താത്മാക്കൾ. ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതിക ലോഭങ്ങളിൽ നിന്നും മുക്തരാകുന്നത് കൊണ്ടും അവരെ ആത്മാരാമന്മാരെന്ന് ഉദ്ദേശിച്ചാൽ മതി മാതാജി. മുക്താത്മാക്കൾ കേട്ടോ. മുക്താത്മാക്കളെയാണ് ആത്മാരാമന്മാരെന്ന് പറയുന്നത്. ഒരു ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്ത മുക്തി സായുജ്യം. ശ്രേഷ്ഠരായ ഭക്തന്മാർ ആരാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്? വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആസക്തരാകുന്നവർ. ലീലാവിലാസങ്ങളിൽ ആകർഷകരാകുന്ന ഭക്തന്മാർ അല്ലെ ഭഗവാന്റെ. പിന്നെന്താണ്? ഏറ്റവും സമുന്നതരായ ഭക്തന്മാർ എങ്ങനെയുള്ളവരാണ്? വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭക്തന്മാരാണ് ഏറ്റവും